Hello guys, it's me Abhijit. Welcome to my YouTube channel. ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് ആ മലയുടെ മുകളിലേക്കാണ്. ആ കാണുന്നത് പൊന്മുടി ഹിൽ സ്റ്റേഷൻസും അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. പൊന്മുടി ബോണക്കാട് തേപ്പാറ. നമ്മുടെ പ്ലാന് ചെറിയൊരു മാറ്റമുണ്ട്. നമുക്ക് പൊന്മുടിക്ക് പകരം ബോണക്കാട് പോകാം. പിന്നെ വരുന്ന വഴിക്കാണ് എൻ്റെ ബോർഡ് കണ്ടത്. ഇതിലേക്കാണ് ബോണക്കാടിൽ പോകുന്ന വഴി. ബൈക്ക് കൊണ്ടുപോകുന്ന ഇതിലെ ബോണക്കാട് റോഡ്. അപ്പം ഗായ്സ്, ഞാനിതുവരെ ബോണക്കാട് പോയിട്ടില്ല. ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ പൊന്മുടി പോയിട്ടുണ്ടെങ്കിലും ബോണക്കാട് ഇതുവരെ പോയിട്ടില്ല. ഇവിടെ റോഡ് ഫുൾ പണിയടക്കെയാണ്. ഞാൻ അങ്ങോട്ട് പോകുമ്പം റോഡ് ഉണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. അങ്ങോട്ട് റോഡ് ഇല്ലെങ്കിൽ നമുക്ക് പൊന്മുടിയിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്നുള്ളതാണ്. പൊന്മുടി അല്ലെങ്കിൽ നമുക്ക് മീൻമുട്ടി വാട്ടർഫാളിലേക്ക് പോകാം. എവിടെയെങ്കിലും പോയിട്ട് ഞാൻ അടങ്ങും. Right mind. Wow. Hello. Go slowly. ഒരു ഫോട്ടോ എടുക്കാം. അതെന്താ സൗണ്ട്? ആനയാണോ? അപ്പം ഗായ്സ്, ഞാനിപ്പം ബോണക്കാട് പ്രതീക്ഷിച്ച് പോവുകയാണ്. എനിക്കറിയില്ല ഇത് ശരിക്കുള്ള റോഡാണോ അല്ലേ എന്ന്. ശരിക്കും ഞാൻ പൊന്മുടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് റൈറ്റ് സൈഡിലേക്ക് ബോണക്കാട് വഴി കണ്ടത്. അപ്പോൾ അവിടെ നിന്ന് കയറി വന്നതാണ്. ഇവിടെ എന്തെങ്കിലും ടി വി വരുമോ ഇല്ലയെന്നൊന്നും ഒരു പിടിയില്ല. എന്നെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. സോളോ റൈഡാണ്. ശരിക്കും ഞാൻ ഒരു എക്സാം എഴുതാൻ വേണ്ടിയാണ് ഇവിടെ നെടുമങ്ങാട് വന്നത്. എന്നിട്ട് എന്താ വെറുതെ ഇരിക്കുകയല്ലേ, വീട്ടിൽ പോയിട്ടും വലിയ പണിയൊന്നുമില്ല. ഒരു ട്രിപ്പ് പോകാമെന്ന് ആലോചിച്ച് ഇറങ്ങിയാണ്.
ബോണക്കാട് ഇങ്ങോട്ടാണോ? ബോണക്കാട് മറ്റേ ഫോറിനേഴ്സൊക്കെ വരുന്ന സ്ഥലമില്ലേ, സ്പോട്ടില്ലേ, അവിടെയാണോ? ഒരു വാട്ടർഫാളൊക്കെ ഉള്ള സ്പോട്ട് ഇവിടെയാണോ? ഇങ്ങോട്ടല്ലേ? വഴി തന്നെ. താങ്ക്സ്. നല്ല പോലീസുകാർ, ആവശ്യമില്ലാത്ത ചോദ്യ സംസാരമൊന്നും സംസാരിച്ചില്ല. അപ്പോൾ നമ്മൾ പോകുന്ന വഴി കറക്റ്റാണ്, രക്ഷപ്പെട്ടെന്ന് പറയാം. കാരണം നമ്മൾ കുറേ ഒരു അഴിച്ച റോഡിൽ കൂടെയാണ് വന്നത്. ആ റോഡ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് നമുക്ക് വഴി തെറ്റിന്നാണ് വിചാരിച്ചത്. വാട്ടർഫാൾ എങ്ങോട്ടാണ്? വാട്ടർഫാള് സമയം കഴിഞ്ഞോ? എത്ര മണി വരെയാണ്? റേറ്റ് എങ്ങനെയാണ് പാസിന്? എത്ര പേരുണ്ടെങ്കിൽ? ഒരാളാണെങ്കിലും 1500. അടുത്ത് വേറെ എങ്കിലും സ്പോട്ടുണ്ടോ വാട്ടർഫാൾ പോലത്തെ എന്തെങ്കിലും? കല്ലാറേ ഉള്ളു. മീൻമുട്ടി വാട്ടർഫാൾ അല്ലേ? വേറെ ഒന്നുമില്ല ഇങ്ങോട്ട്? അങ്ങോട്ട് എന്താണ്? വിടത്തില്ല. അപ്പം നമ്മൾ നൈസായിട്ട് ഉണ്ട്. ഈ വാട്ടർഫാളിലേക്ക് 1 മണിക്ക് ശേഷം വിടത്തില്ലെന്നാണ് ഇവർ പറയാം. അതല്ല കാര്യം, 10 പേര് പോയാലും അല്ലെങ്കിൽ ഒരാൾ പോയാലും 1500 രൂപയാണ് ഇവർ വാങ്ങിക്കുന്നത്. ഇത് എവിടെ അറിയത്തില്ല. നമ്മളിവിടെ ട്രിവാൻഡ്രത്തുള്ളതാണ്. ട്രിവാൻഡ്രത്തെ സ്ഥലത്ത് വാട്ടർഫാൾ കാണാൻ വേണ്ടി പോകുന്നു. ഒരാൾ 1000 രൂപ കൊടുക്കണം. അവിടെ കൂടെ ആൾക്കാർ ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. ആ നാട്ടുകാരായി അല്ലെങ്കിൽ എന്നെപ്പോലെ ഇവിടെ വന്നിട്ട് കയറ്റി വിടാത്തതുകൊണ്ട് ചുമ്മാ കയറിയതായിരിക്കും. അമ്മയ്ക്ക് ഇത് പുലിയല്ലേ, കടിക്കരുത്. പുലി കടിക്കാൻ വന്നാലും പട്ടി കടിക്കാൻ വന്നാലും ഒരേ പേടിയുണ്ടായി. നമുക്ക് മീൻമുട്ടി വാട്ടർഫാളിലേക്ക് പോവാം. അപ്പം ഇന്ന് നമ്മുടെ എക്സാമും ട്രിപ്പും ഇരിക്കുകയാണ് ഗൈസ്. വിതുര ബോണക്കാട് റോഡ് ഇവിടെ എഴുതി വയ്ക്കണ്ടേ അവർക്ക്? 1 മണി വരെ കയറ്റുള്ളൂ. JC ഫാം വിതുര. റോഡിൽ കൂടെ ഞാൻ പോയി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഈ റോഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. ഓക്കെ, ബൈ. അപ്പം ഗായ്സ് നമ്മൾ വന്ന വഴി തിരിച്ചിരിക്കുകയാണ്. നമ്മൾ അവിടെ വരെ പോയതിന് ശേഷമാണ് ഈ ബോർഡ് കണ്ട് അങ്ങോട്ട് പോയത്, ബോണക്കാടിലേക്ക്. അപ്പം നമുക്ക് തിരിച്ച് നമ്മൾ എത്തിയിട്ടുണ്ട്. മീൻമുട്ടി വാട്ടർഫാളിൻ്റെ സ്റ്റാർട്ടിങ് എത്തിയിട്ടുണ്ട്. വണ്ടി എവിടെയാണോ? വണ്ടി പാർക്കിംഗ് അകത്തുണ്ടോ? പാർക്കിംഗ് അകത്തുണ്ടോ? പാർക്കിംഗ് എത്രയാണ്? സമയമുണ്ടല്ലോ, സമയം
ബൈക്ക് എവിടെ വെക്കുന്ന? ഓക്കെ. ഈ പാസ് എടുക്കണം. പാസ് എവിടെ നിന്ന് എടുക്കുന്നത്? പാസ് ഒരാൾ. ആ 30 എന്ന് പറഞ്ഞാൽ ഇവിടെ വണ്ടി വേണം. വണ്ടി വേണം. ക്യാമറ ഇല്ല, ഹെൽമെറ്റിലുള്ളതാണ്. അത് ഒപ്പം. വണ്ടി ഇവിടെ ഇവിടെയല്ലേ പറ്റുമോ പാർക്കിംഗ്? ഓക്കെ ഓക്കെ. ഇത് 75 ലക്ഷം 45 അല്ലേ? തന്നല്ലോ 100 രൂപ തന്നു ഡെയിലി. 5 ഇല്ല, 10 ഉള്ളൂ. 5 ഇല്ല. 10 ഉള്ളൂ. 5 രൂപ. ഇപ്പം പാസ് 45 ഗൈസ്, നമുക്ക് 1/2 കിലോമീറ്റർ പോകാമെന്നാണ് അവർ പറഞ്ഞത് ബൈക്കിൽ. ഗൈസ്, അങ്ങനെ ഞാനിപ്പോൾ ഫൈനലി മീൻമുട്ടി വാട്ടർഫാൾ എത്താറായി. ഞാനിപ്പോൾ ഏകദേശം 1 കിലോമീറ്റർ ഉണ്ട്. നേരത്തെ കണ്ടില്ലേ എൻട്രൻസ്? ആ എൻട്രൻസ് മുതൽ ഈ വാട്ടർഫാൾ വരെ ഏകദേശം 1 കിലോമീറ്റർ. നല്ല കയറ്റവും ഇറക്കമുള്ള ഒരു കാട് ആണിത്. അപ്പോൾ നമുക്കിനി വാട്ടർഫാൾ കാണാം. അങ്ങനെ നമ്മളിപ്പോൾ വാട്ടർഫാൾ എത്തിയിട്ടുണ്ട്. ഇനി താഴേക്ക് ഇറങ്ങണം. Just hold on for dear life. Yeah, I can't give up this feeling that I get when looking down from the sky. Now with you, that I get when looking down from the sky.
ഗൈസ്, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു വാട്ടർഫാളിനാണ് നമ്മൾ ഇത്രയും ദൂരം പാടുമായിട്ട് കയറി വന്നത്. ഏകദേശം ഈ ഒരു ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ഈ ട്രക്കിംഗ് പോലെ നടന്നു വരാനുള്ളത് തന്നെ 1 കിലോമീറ്ററോളം ഉണ്ട്. അത് നോർമൽ റോഡ് പോലെയല്ല, നല്ല അപ്സ് ആൻഡ് ഡൗൺസ് ആണ്. നല്ലവണ്ണം ടയർഡായാണ് എല്ലാവരും കയറി വരുന്നത്. അപ്പോൾ ആൾക്കാരെ ഒരു ഡിസപ്പോയിൻ്റ് ചെയ്യണമെന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാട്ടർഫാളിൽ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ലെന്നാണ്. സംഭവം കുറച്ച് ഡേഞ്ചറാണ്. ഒരു നോർമൽ അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല, നല്ല ആഴമുണ്ട്. ഇറങ്ങുന്ന ഒരു സ്റ്റെപ്പും പടികളൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ അധികാരികൾ അതും കൂടെ ഒന്ന് സെറ്റാക്കുകയാണെങ്കിൽ സംഭവം കുറച്ചും കൂടെ പൊളിക്കും. നമ്മൾ തിരിച്ചു പോവുകയാണ്. ഈ സ്റ്റെപ്പൊക്കെ കയറിയാലും പോകാൻ. അപ്പം ഗൈസ്, നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ നിന്ന് 1 കിലോമീറ്ററോളം ഇപ്പം കണ്ട വഴി പോലെ നടക്കാനുണ്ട്. അപ്പം അത് നടക്കാൻ ആരോഗ്യമുള്ള ആൾക്കാർ മാത്രം ഇവിടെ വരിക. പിന്നെ അവിടെ പോയിട്ട് കിട്ടുന്ന വ്യൂ ആണ്. പ്രത്യേകിച്ച് കുളിക്കണം അങ്ങനത്തെ ആഗ്രഹങ്ങളുള്ളവരൊന്നും പോകരുത്. ജസ്റ്റ് അവിടെ പോയി ആ വ്യൂ കാണാം, കുറച്ച് നേരം റിലാക്സ് ചെയ്യുക. ഓക്കെ ഗായ്സ്, ഇവിടുത്തെ കുരങ്ങന്മാരൊക്കെ ടെററാണ്. എന്നെ 2 ഒന്ന് ചിറഞ്ഞായിരുന്നു. എൻ്റെ കയ്യിൽ ബിസ്ക്കറ്റ് ഉണ്ട്, പക്ഷെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാ എണ്ണം കൂടെ എന്നെ കടിക്കാനായിട്ട് വരും. അതുകൊണ്ട് മാത്രം ഞാൻ കൊടുക്കുന്നില്ല. സിംഗിളായിട്ട് ഇരിക്കുന്ന കുരങ്ങന്മാരിലുണ്ടെങ്കിൽ നമുക്ക് ബിസ്ക്കറ്റ് പൊട്ടിച്ച് കൊടുക്കാം. ഗായ്സ്, ഇതാണ് ഇവിടുത്തെ പാർക്കിങ്. നമുക്ക് വണ്ടി ഇവിടം വരെ കൊണ്ടുവയ്ക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഫുഡൊക്കെ വേണമെങ്കിൽ എൻ്റെ ഫുഡെല്ലാം ഉണ്ട്, സ്നാക്സ് ഐറ്റം എല്ലാം ഉണ്ട്, വെള്ളം എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ ടോയ്ലറ്റ് എല്ലാം ഉണ്ട്. അങ്ങനെ ഗായ്സ്, നമ്മളിപ്പം നമ്മൾ വന്ന വഴി മീൻമുട്ടിയുടെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറമാണ് എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പം ജസ്റ്റ് വ്യൂ കാണാം, പിന്നെ ഈ നടക്കുന്ന വഴി സംസാരിച്ചൊക്കെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ചില്ല് ചെയ്ത് പോകാം. അങ്ങനെയുള്ള ആൾക്കാർ വരിക. നല്ല മാക്സിമം നേരത്തെ വരുന്നവർക്ക് നല്ല ഇതായിരിക്കും, നല്ലൊരു ആംബിയൻസ് ആയിരിക്കും. ഇപ്പം ഞാൻ ഉച്ചയ്ക്കാണ് വന്നത് അല്ലേ, ഇപ്പം ഏകദേശം ഒരു 4 മണിയോളം ആവാറായി. അപ്പോൾ റോഡെന്ന് പറയുകയാണെങ്കിൽ വലിയ ഓഫ് റോഡൊന്നും ഇല്ല, ചെറിയ ഇതുപോലെ കല്ലുകൾ ഇളകി കിടക്കുന്നുണ്ടെന്നേ ഉള്ളൂ. എക്സ്ട്രീം ഓഫ് റോഡൊന്നും അല്ല. അതുകൊണ്ട് അവിടെ ഒരു ഓട്ടോ വരുന്നുണ്ടല്ലേ.
അപ്പോൾ ഓട്ടോയ്ക്ക് വരാമെന്നുള്ളതേ ഉള്ളൂ റോഡെന്ന് പറയുന്നത്. ബൈക്കിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് ആദ്യമായിട്ട് ഓഫ് റോഡ് വരുന്നവർ പേടിക്കാതെ കുറച്ച് സ്പീഡിൽ കയറി വരിക, ഒരു ഇഷ്യൂമില്ല. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു. I claim this city and I take your spot. Stay thinking about a white one, thinking about a bright sun. Then I change straight from the dark shit. No tape when I play with the black gun, nigga.